ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മട്ടൺ ലിവർ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നല്ല കുരുമുളക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മട്ടൺ ലിവർ ഫ്രൈ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ആ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളൊട്ടും താമസിപ്പിക്കുന്നില്ല, വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ ലിവർ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കിലോ അളവിൽ, അതായത് 500 ഗ്രാം അളവിലാണ് മട്ടൺ ലിവർ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരരമണിക്കൂർ മാറ്റി വയ്ക്കണം. 1 ടീസ്പൂൺ വീതം മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണും 1 2 കറിവേപ്പിലയും 1 നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം 1/2 മണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായി ഇതിനകത്തേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയല്ല, ഇതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ 1/2 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ മട്ടൺ ലിവർ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ലിവർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിനകത്തേക്ക് ഇത് വേവാൻ ആവശ്യമായിട്ട് 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ വെളിച്ചെണ്ണയോ എണ്ണോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഫ്രൈ ആക്കുമല്ല. ഫസ്റ്റ് തന്നെ ഒന്ന് വേവിക്കുക. 1/4 കപ്പ് വെള്ളം മതി കേട്ടോ, കാരണം ഇതിനകത്ത് ഓൾറെഡി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം ആ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ നമ്മുടെ മട്ടൺ ലിവർ ആയിട്ടുണ്ട്. അത്യാവശ്യം വെന്തിട്ടുണ്ട്, പക്ഷേ കുറച്ചുകൂടിയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം വറ്റാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു 15-20 മിനിറ്റിൻ്റെ അടുത്ത് എടുത്തു കേട്ടോ. ഈ ഒരു രീതിയിൽ മട്ടൻ്റെ ലിവർ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതോടൊപ്പം കുറച്ച് കുരുമുളകും കൂടി ചതച്ചിട്ടുള്ളതാണ്. അത് നമ്മുടെ വെളിച്ചെണ്ണയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കുരുമുളകുണ്ടല്ലോ, ഈ നമ്മുടെ വെളുത്തുള്ളീൻ്റെയും ചുവന്നുള്ളീൻ്റെയും കൂടെ ചതയ്ക്കുമ്പോഴത്തേക്കും ഗംഭീര ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവർ ആയിരിക്കും. കുരുമുളകിൻ്റെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് ഒരല്പം പെരുംജീരകം പൊടിച്ചതാണ്. പെരുംജീരകവും നമ്മുടെ കുരുമുളകിൻ്റെ കൂടെ തന്നെ ആദ്യം തന്നെ ചതച്ചിട്ടാൽ കൂടുതൽ ബെറ്റർ ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് മുരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മട്ടൻ ലിവറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചതേ ഉള്ളൂ. 1-5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചു, പിന്നെ നമുക്ക് തുറന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണയോ എണ്ണയൊക്കെ പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. കേട്ടോ, ഇപ്പം നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കിതിനി മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായി തന്നെ ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുത്താൽ മതി. ഇത് ഫൈനൽ സ്റ്റേജിലേക്ക് ആയപ്പോഴത്തേക്കും ഞാൻ 1 ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ, ഗരം മസാലയൊന്നും വേണ്ട, ഈ ഒരു ടൈമിൽ തന്നെ ഇച്ചിരി പെരുംജീരകം പൊടിച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ആ നമ്മുടെ മട്ടൺ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഈ മട്ടനും മട്ടൻ്റെ ലിവറിനൊക്കെ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ചാനലിൽ അഭിപ്രായം കൂടി പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ.